Hi dear students, we get an overall view of the tourism potentialities of Kerala in the sense of its geographical nature, greenery, presence of the backwaters, rivers, presence of Arabian Sea, cultural confluence, cultural synthesis and symbiosis. And now we have to study about major hill stations of Kerala and how far these hill stations of Kerala contributing to the tourism and travel, and at the same time how far this hill station contributing to the economy of our states. We know Kerala geographically that is divided into three important geographical regions. One is plain or coastal region, midland, and third one that is of hill stations. For a long time, these hill stations are covered with thick forest, and this was depopulated one. Most of the population that occupied the coastal areas and midlands, and our hill stations are covered with thick forest. It was the visit of the British to India and then to our states that make hills as the English vision of paradise. The thickly covered forest hill stations that within a short span of time that was changed as the English vision of paradise. Europeans have a belief, or they have a notion, that plains are the places of liveliness, coastal regions are the places of liveliness, and mountains are the places that is a place of slow level achievement and far from civilization. Nammude kaadu pidichu kidunnirunna malam pradeshangal, Ezhimala, Vayanad, ഇടുക്കി, ആനമുടി ഉൾപ്പെടെയുള്ള ഇടതൂർന്ന കാടുകളാൽ സമ്പന്നമായിട്ടുള്ള, ജനസംഖ്യ വളരെ കുറഞ്ഞിട്ടുള്ള മലമ്പ്രദേശങ്ങൾ ഇംഗ്ലീഷുകാരാണ് അവരുടേതായ സങ്കല്പത്തിലെ ഒരു സ്വപ്നഭൂമിയാക്കിയിട്ട് മാറ്റുന്നത്. യൂറോപ്യന്മാരുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്, യൂറോപ്യന്മാർ മുന്നോട്ട് വെച്ച ഒരു ആശയം എന്ന് പറയുന്നത്, സമതലങ്ങൾ, നദീതടങ്ങൾ ജീവൻ തുടിക്കുന്ന മേഖലകളാണെന്നും സാംസ്കാരിക സമ്പന്നമാണെന്നും, നമ്മുടെ പറഞ്ഞ ഇൻഡസ് വാലി സിവിലൈസേഷൻ ആയാലും അതുപോലെ യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതടങ്ങളായാലും മെഡിറ്ററേനിയൻ തടങ്ങളായാലും സാംസ്കാരികതയുടെയും ജീവിതത്തിൻ്റെയും ഒരു ഭാഗമാണ് ഈ നദീതടങ്ങളെന്നും, പർവ്വത പ്രദേശങ്ങളെന്ന് പറയുന്നത് അപരിഷ്കൃതരായ ആൾക്കാരുടെ താമസ കേന്ദ്രമാണ് എന്നുള്ളൊരു ധാരണയായിരുന്നു യൂറോപ്യന്മാർ മുന്നോട്ട് വെച്ചിരുന്നത്. ബട്ട് വെൻ ദേ കെയിം ടു അവർ കൺട്രി, they made mountains as the settlements because the extreme hot climates and the spread of diseases that prompt the Europeans, that persuade the Europeans to take refuge in the mountain regions, the coolness of the mountain regions, Simla, Darjeeling, Dehradun, Ooty, Wayanad, all that Munnar, all that turned as the English vision of the paradise. This, by historically looking, you can see that it was John Sullivan, the sub-collector of Ooty or Konur. He cultivated different fruits, peach trees, apple, strawberry, all that was cultivated, forest was cleared, and English settlements were made in this region. Slowly after that, the hill stations emerged as one of the important
tourism spots of the world. We have two important hill stations, one that is Idukki with its presence of Munnar, and another one that is Wayanad. The hill stations of Kerala are lush green abodes of the rich flora and fauna. The western Ghats are the main reason for the equitable and subtropical climatic condition of Kerala. The present warm, cool climate of Kerala, thick rainfall every year, that is due to the presence of the western Ghats, the long stretch of western Ghats, long chain of western Ghats that withstand the waves that starting from the northwestern part of India and that provide much rainfall in the September, the second rainy season. So the western Ghats and its presence that creates a warm, cool climate to our state. Idukki, Munnar, Thekkady, Pullimedu are among the major hill stations of Kerala along with Wayanad. Vandanmedu, Chellarkovil, Vandiperiyar and Pattumala are among other hill stations of Kerala. Nammal Idukki hill stations അല്ലെങ്കിൽ ഇടുക്കി ഉപരിഭൂമിശാസ്ത്ര മേഖലയായി പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലേക്ക് ധാരാളം വിദേശ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഹിൽ സ്റ്റേഷൻസാണ് മൂന്നാർ, തേക്കടി ആന സംരക്ഷണ കേന്ദ്രമായിട്ടുള്ള തേക്കടി, പുല്ലുമേട്, വണ്ടാൻമേട്, ചെല്ലാർ കോവിൽ, വണ്ടിപ്പെരിയാർ, പട്ടുമല, ഇതൊക്കെ ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രകൃതി രമണീയമായിട്ടുള്ള ഹിൽ സ്റ്റേഷൻസാണ്. നീലക്കുറിഞ്ഞി, എത്രയോ വർഷങ്ങൾ കൂടുമ്പോൾ പൂക്കുന്ന നീലക്കുറിഞ്ഞി നമ്മുടെ ഇടുക്കി ഉൾപ്പെടെയുള്ള മൂന്നാർ ഉൾപ്പെടെയുള്ള ഹിൽ സ്റ്റേഷൻ്റെ അല്ലെങ്കിൽ മലപ്രദേശത്തിൻ്റെ സമ്പന്നതയെ കാണിക്കുന്നു. ധാരാളം ടൂറിസ്റ്റുകൾ ഈ നീലക്കുറിഞ്ഞി പൂക്കുന്ന കാലഘട്ടത്തിലേക്ക് ഈ പ്രദേശങ്ങളിലേക്ക് വരാറുണ്ട്. വരയാടുകളുടെ താമസ കേന്ദ്രമാണ് മൂന്നാറും അതുപോലെ തന്നെയുള്ള പരിസര പ്രദേശങ്ങളും. ആ രീതിയിലും സമ്പന്നമാണ് ഇടുക്കി. ഈസ് എ സിഗ്നിഫിക്കൻ്റ് ടൂറിസം ഡെസ്റ്റിനേഷൻ ഇൻ ദി മാപ്പ് ഓഫ് കേരള ദാറ്റ് വി ഓൾറെഡി ഡിസ്കസ്ഡ്. ദാറ്റ് ഈസ് സിറ്റുവേറ്റഡ് ഓൺ ദി ഹൈറ്റ്സ് ഓഫ് ദി വെസ്റ്റേൺ ഗട്ട്സ്. ദി ഡിസ്ട്രിക്ട് ഈസ് സറൗണ്ടഡ് ബൈ ദി മൗണ്ടൻസ്. ദി നെയിം ഇടുക്കി ഈസ് മോഡിഫൈഡ് വേർഷൻ ഓഫ് ദി മലയാളം വേർഡ് ഇടുക്ക്, ലിറ്ററലി മീനിങ് എ നേറോ ഗോച്ച്. Idukki district is not very big in area. However, in this small area we find a variety of flora and abundant wildlife. Idukki ennu parayunna oru malam pradesham, malayora meghalam, dharalam sasyajalangaludeyum jantujalangaludeyum oru aavasa kendramaanu. Keralathile biodiversityude, ജലസ്രോതസ്സിൻ്റെ, ജലവൈദ്യുത പദ്ധതികളുടെ, ഡാമുകളുടെ, കനാലുകളുടെ ഒക്കെ സ്വപ്നഭൂമിയാണ് ഇടുക്കി എന്ന് പറയുന്നത്. അപ്പാർട്ട് ഫ്രം ദി നാച്ചുറൽ ബ്യൂട്ടി, എ ഫ്യൂ അതർ മാൻമെയ്ഡ് തിങ്സ് ആർ ആൾസോ പോപ്പുലർ ഇൻ ഇടുക്കി. സ്പൈസ് പ്ലാന്റേഷൻസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യൂറോപ്യന്മാർ കേരളത്തിലേക്ക് വരികയും കേരളത്തിലെ സമതലങ്ങളെയും മലമ്പ്രദേശങ്ങളെയും മാറ്റിമറിക്കുകയും ധാരാളം പ്ലാന്റേഷനുകൾ, ടീ, അതുപോലെ കോഫി പ്ലാന്റേഷൻസ്, റബ്ബർ, ഇതൊക്കെ കൾട്ടിവേറ്റ് ചെയ്തുകൊണ്ട് മലമ്പ്രദേശങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെ തന്നെ മാറ്റുന്നത് യൂറോപ്യന്മാരുടെ വരവോട് കൂടിയിട്ടാണ്. ദി ഹിൽ സ്റ്റേഷൻ ഈസ് എ പ്ലേസ് ഓഫ് അഡ്വഞ്ചർ വിത്ത് എ ഡിഫറൻസ്. ഇടുക്കി മൗണ്ടൻ ആൻഡ് ഫോറസ്റ്റ് കവർ ഓൾമോസ്റ്റ് 97% ഓഫ് ഹിസ് ഏരിയ. 97% ഓഫ് this district that is covered by forest. Anamudi, the tallest peak in South India, is also located near the hill station. Idukki was once a part of the Chera dynasty. Nammal parayna charithravaramayi parishodhikkiyanengilum Idukki ennu parayunnathu nerthe undayirunna naaduvaazhigalude pinnide perumakkanmarude pradhanapetta oru kendraanu. അല്ല, അവരുടെ പിന്നെ അധികാര പരിധിയിൽപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇടുക്കി. പിന്നീട് അതൊരു 9-ാം നൂറ്റാണ്ടിനും 12-ാം നൂറ്റാണ്ടിനും ഇടയിൽ
നമ്മുടെ നാട്ടില് പെരുമാൾ കാലഘട്ടത്തിന് ശേഷം ഒരു പതിനൊന്നാം നൂറ്റാണ്ടിന് ശേഷം പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷം ധാരാളം നാടുപ്രദേശങ്ങൾ കേരളം നാടുപ്രദേശങ്ങളായി മാറുകയും ആ രീതിയിൽ വെമ്പലി നാട് എന്ന് പറയുന്ന ഒരു നാടുപ്രദേശത്തിൻ്റെ വെമ്പലി നാട് എന്ന് പറയുന്ന ഒരു നാടുപ്രദേശത്തിൻ്റെ ഭാഗമായി ഇടുക്കി മാറുകയാണ് ഉണ്ടായത്. ദി പ്ലേസ് ഓഫ് ഇസ് ബ്യൂട്ടി ടു എറേ ഓഫ് ബ്യൂട്ടിഫുൾ ബംഗ്ലോസ് ആൻഡ് ടീ ഫാക്ടറീസ് വിച്ച് ബിലോങ്സ് ടു ദി യൂറോപ്യൻ പ്ലാന്റേഴ്സ്. നമ്മൾ മൂന്നാറും അതുപോലെ തന്നെ ഇടുക്കിയിലെ മറ്റു പ്രദേശങ്ങളും സന്ദർശിക്കുന്ന സമയത്ത് യൂറോപ്യന്മാർ നിർമ്മിച്ചിട്ടുള്ള ധാരാളം ഗാർഡനുകളും പൂന്തോട്ടങ്ങൾ, അവരുടെ ബംഗ്ലാവുകൾ, അവരുടെ വിശ്രമ കേന്ദ്രങ്ങൾ, ഇതൊക്കെ നമുക്കിന്ന് കാണാൻ വേണ്ടി പറ്റും. ദി ഇടുക്കി ഹിൽ സ്റ്റേഷൻ ഈസ് ബോർഡർഡ് ഓൺ ത്രീ സൈഡ്സ് ബൈ മൗണ്ടൻസ് ആൻഡ് ഇറ്റ് ഈസ് ആൾസോ ഗൈഡഡ് ബൈ ത്രീ റിവേഴ്സ്, പെരിയാർ, താളയാർ ആൻഡ് തൊടുപുഴയാർ. പെരിയാർ, തളയാർ ആൻഡ് തൊടുപുഴയാർ ഇടുക്കിയിൽ നിന്ന്, ഇടുക്കി മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന, പിന്നീട് അറേബ്യൻ നദിയിലേക്ക് ചെന്ന് പതിക്കുന്ന ഇന്ത്യ, കേരളത്തിലെ മറ്റു പല ഭൂമിശാസ്ത്രപരമായ മേഖലയെയും തലോടിക്കൊണ്ട് അവിടെ കാർഷിക സമ്പന്നമായി കൊണ്ട് ഒഴുകുന്ന മൂന്ന് പ്രധാനപ്പെട്ട നദികളാണ് പെരിയാറും താളയാറും അതുപോലെ തൊടുപുഴയാറും. ഇടുക്കി ഈസ് പ്ലാന്റഡ് വിത്ത് നാച്ചുറൽ ലാൻഡ്സ്കേപ്സ്, എലിഫന്റ് റൈഡ്സ് ആൻഡ് നമ്പർ ഓഫ് മൗണ്ടൻ ട്രക്സ്. ഇടുക്കി ആൾസോ ഹാസ് എൻ ആർച്ച് ഡാം വിച്ച് ഈസ് ഏഷ്യാസ് ഫസ്റ്റ് ഡാം ആൻഡ് വേൾഡ് സെക്കൻഡ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളം ജലസേചന പദ്ധതികളുടെ, ജലവൈദ്യുത പദ്ധതികളുടെ ആവാസ കേന്ദ്രമാണ് ഇടുക്കി. ഇടുക്കിയെ അതിൽ നിന്നുള്ള സമ്പന്നമായ നദികളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ധാരാളം ജലവൈദ്യുത പദ്ധതികൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കൺസിസ്റ്റിംഗ് ഓഫ് ദി അൺഡുലേറ്റിംഗ് ഹിൽസ് ആൻഡ് വാലീസ് ഇടുക്കി ഡിസ്ട്രിക്ട് ഹാവ് അബൌട്ട് 1,500 square kilometers റിച്ച് ഇൻ ഫ്ലോറ ആൻഡ് ഫോണ. ദി ഹൈ റേഞ്ചസ് ഓഫ് ഇടുക്കി ഡിസ്ട്രിക്ട്സ് വേറി ഇൻ അൾട്ടിറ്റ്യൂഡ് ഫ്രം 2,500 feet അബൌ ദി സീ ലെവൽ. സമുദ്രനിരപ്പിൽ നിന്ന് 2,500 feet ഉയരത്തിലാണ് ഇടുക്കി സ്ഥിതി ചെയ്യുന്നത്. ദി ഡിസ്ട്രിക്ട് ഈസ് വാട്ടേഡ് ബൈ പെരിയാർ, തൊടുപുഴ ആൻഡ് താളയാർ റിവേഴ്സ് ദാറ്റ് വി ഓൾറെഡി മേഡ് എ മെൻഷൻ. നമുക്ക് പരിചയപ്പെടാനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്രപരമായ മേഖലയാണ്, ഒരു ഹിൽ സ്റ്റേഷനാണ് വയനാട് എന്ന് പറയുന്നത്. വയനാട് നേരത്തെ നമ്മൾ പറയുന്നത് കേരളത്തിന് ഒരുപാട് ചരിത്ര പാരമ്പര്യവും സാംസ്കാരിക പാരമ്പര്യവും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുമുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ്, ഒരു മൗണ്ടൻ റീജിയനാണ് നമ്മൾ വയനാട് എന്ന് പറയുന്നത്. വയനാട് കേരളത്തെ സംബന്ധിച്ചോളം ഇന്ത്യയിലെ മറ്റു പ്രധാനപ്പെട്ട ടൂറിസം സെന്ററുകളോടോ അല്ലെങ്കിൽ മറ്റ് ഭൂമിശാസ്ത്രപരമായ മേഖലകളോടോ ഡെക്കാൻ പ്ലേറ്റവുമായി ഒക്കെ കേരളത്തെ കണക്ട് ചെയ്യുന്ന ഒരു ഭൂമിശാസ്ത്രപരമായ മേഖലയാണ് വയനാട് എന്ന് പറയുന്നത്. യു നോ ദി ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഓഫ് വയനാട്. വയനാട് ദാറ്റ് പ്രൊവൈഡ് എസിലം ടു സം ഓഫ് ദി ഹീറോസ് ഓഫ് മലബാർ ഹീറോയിക് എപ്പിസോഡ് ഓഫ് പഴശ്ശിരാജ. യു നോ പഴശ്ശിരാജ ടുക്ക് റെഫ്യൂജ് ഇൻ ദി മൗണ്ടൻ റീജിയൻസ് ഓഫ് വയനാട് ആൻഡ് ഓഫേർഡ് എ വാലിയന്റ് ഫൈറ്റ് അഗെയിൻസ്റ്റ് ദി ബ്രിട്ടീഷ്. പഴശ്ശിരാജാവിൻ്റെ സ്മരണകൾ ഉറങ്ങുന്ന ഒരു ഭൂമികയാണ് വയനാട്. ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളുടെ ഒരു വിളനിലമായിട്ട് നമുക്ക് വയനാടിനെ കാണാൻ വേണ്ടി പറ്റും. വയനാടിൻ്റെ മലയിടുക്കുകൾ ബ്രിട്ടീഷുകാർക്കെതിരായി തന്ത്രപരമായ രീതിയിൽ സൈനിക വിന്യാസം നടത്തുന്നതിന് പഴശ്ശിരാജാവിനെ സഹായിച്ചിട്ടുണ്ട്. സോ ഹിസ്റ്റോറിക്കലി, കൾച്ചറലി, ജിയോഗ്രഫിക്കലി വയനാട് ദാറ്റ് ഈസ് വൺ ഓഫ് ദി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ടൂറിസം സ്പോട്സ് ഓർ ഹിൽ സ്റ്റേഷൻസ് ഓഫ് ഇന്ത്യ ആൻഡ് ദി വേൾഡ്. വി ഓൾറെഡി മേക്ക് എ റെഫറൻസ് ദാറ്റ് വയനാട് വാസ് എ തിക്ലി ഫോറസ്റ്റ് കവേർഡ് ഏരിയ ആൻഡ് ഇറ്റ് വാസ് ദി അറൈവൽ ഓഫ് ദി ബ്രിട്ടീഷ് that make Wayanad as the English vision of paradise. It was John Sullivan, the sub-collector of Kunur, Ooty, who changed the geographical landscape of Wayanad and that slowly emerged one of the most important tourism spots of Kerala. It is located on a high, scenic and rocky plateau of the Western Ghats.
The hill station is located on the southern part of Deccan Plateau. Wayanad enjoys clean atmosphere throughout the year. ഒരു ഭാഗത്ത് ഡെക്കാൻ പ്ലാറ്റോ, മറ്റു ഭാഗത്ത് മൈസൂർ ഗുഡല്ലൂരിലൂടെ നമുക്ക് മൈസൂരിലേക്ക് പോകുന്നു. മൈസൂർ പ്രധാനമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സെന്ററാണ്. അപ്പോൾ നേരത്തെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതൽ തന്നെ ഇന്ത്യയിലെ മറ്റു പല ഭാഗങ്ങളുമായും ബന്ധിപ്പിക്കുന്ന ധാരാളം ചുരങ്ങൾ, താമരശ്ശേരി ചുരം ഉൾപ്പെടെയുള്ള ധാരാളം ചുരങ്ങൾ വയനാടിനെയും മറ്റ് കേരളത്തെയും മറ്റു പ്രദേശങ്ങളെയും വയനാടിലൂടെ ബന്ധിപ്പിക്കുന്നുണ്ട്. ലക്കിടി, വൈത്തിരി, മേപ്പാടി ആർ ദി ഏരിയാസ് വിച്ച് റിസീവ് ഹയസ്റ്റ് റെയിൻഫാൾ ഇൻ വയനാട്. ഏറ്റവും കൂടുതൽ ജല മഴ ലഭിക്കുന്ന വയനാടിലെ പ്രദേശങ്ങളാണ് ലക്കിടി, വൈത്തിരി ആൻഡ് മേപ്പാടി. ദി ഹിൽ സ്റ്റേഷൻ ഈസ് സ്ട്രാറ്റജിക്കലി ലൊക്കേറ്റഡ് ഇൻ ദി വിസിനിറ്റി ഓഫ് ദി പ്രൈം ടൂറിസ്റ്റ് അട്രാക്ഷൻ ഓഫ് സൗത്ത് ഇന്ത്യ. മൈസൂർ, ഊട്ടി, കൂർഗ്, ബാംഗ്ലൂർ, കണ്ണൂർ ഇതിനെയൊക്കെ പരസ്പരം ബന്ധിപ്പിക്കാൻ വേണ്ടി പ്രധാന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൗത്ത് ഇന്ത്യയിലെ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിട്ടുള്ള മൈസൂർ, ഊട്ടി, കൂർഗ്, ബാംഗ്ലൂർ ഇതിനെയൊക്കെ ബന്ധിപ്പിക്കുന്ന, ഇതിലൊക്കെ എത്തിച്ചേരാൻ പറ്റുന്ന, വളരെ നമുക്ക് വളരെ അനായാസമായി എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് വയനാട്. ദി പ്ലാന്റേഷൻസ്, ടീ ആൻഡ് കോഫി പ്ലാന്റേഷൻസ്, ഇവിടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ തേയിലയും അതുപോലെ കോഫി, റബ്ബർ ഇതൊക്കെ കൾട്ടിവേറ്റ് ചെയ്ത് തുടങ്ങുന്നത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലാണ്. ഒരു കാലഘട്ടത്തിൽ ഇടതൂർന്ന വനനിരകളായിരുന്ന വയനാട്ടിലേക്ക് ബ്രിട്ടീഷുകാർ അവരുടെ താമസം, അവരുടെ വിശ്രമ കേന്ദ്രങ്ങളായി മാറ്റുകയും അതുപോലെ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്ന ടീ അതുപോലെ കോഫി ഇതൊക്കെ കൾട്ടിവേറ്റ് ചെയ്യുകയും അങ്ങനെ വയനാട് നമ്മുടെ സ്പൈസസ്, വയനാടൻ സ്പൈസസ് ദാറ്റ് ബിക്കെയിം വെരി ഫെമിലിയർ ടു യൂറോപ്യൻ വേൾഡ് ഫ്രം ടൈം ഇമ്മെമ്മോറിയൽ. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും രസകരമായിട്ടുള്ള മെറ്റാലിക് ടേസ്റ്റ്, ആ മെറ്റാലിക് ടേസ്റ്റിലേക്ക് പ്രധാനമായിട്ടും ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വയനാട്ടിൽ നിന്ന് പോകുന്ന സ്പൈസസ് എന്ന് പറയുന്നത്. ടീ, കാർഡമം, പെപ്പർ ആൻഡ് റബ്ബർ ആർ ലൊക്കേറ്റഡ് ഓൾ ഓവർ ദി ഹിൽ സ്റ്റേഷൻസ് ഓഫ് വയനാട്. ദി ഈസ്റ്റേൺ സൈഡ് ഓഫ് വയനാട് ഈസ് ബൗണ്ട് ബൈ നീലഗിരി ആൻഡ് മൈസൂർ. ദി പ്ലേസ് ഓഫേഴ്സ് എക്സലന്റ് ഓപ്പർച്യൂണിറ്റീസ് ഫോർ ലൊക്കേറ്റിംഗ് വൈൽഡ് ലൈഫ്. So today we familiarize the two important hill stations of Kerala, one that is Idukki and another one that is of Wayanad, and these two important hill stations that offering much tourism potentialities our state and that is attracted by large number of tourists all part of the world.